ആൾക്കാർ ചോദിക്കും ജാസ്തി ഏത് ഷേവ് സെറ്റ് എടുത്തിട്ടാണ് ഷേവ് ചെയ്യുന്നത്രയും ക്ലീൻ ആയി പോകുന്നത്. രോമം വരത്തില്ല ഇപ്പൊ. ഇനി രോമം വരില്ല. ഒരു എനിക്ക് നല്ല ഫാഷനെ പോലെ നല്ല കട്ടുള്ള താടിയായിരുന്നു എനിക്ക്. എന്റെ പഴയ ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 14 വട്ടം ലേസ് ചെയ്തു. അതാണ് ഇത്രയും ഫിനിഷിംഗ് ആയിട്ടുള്ളത്. കുറെ ആൾക്കാർ ചോദിക്കും ജാസ്തി ഏത് ഷേവ് സെറ്റ് എടുത്തിട്ടാണ് ഷേവ് ചെയ്യുന്നത്രയും ക്ലീൻ ആയി പോകുന്നത്. രോമം വരത്തില്ല ഇപ്പൊ. ഇനി രോമം വരില്ല. എനിക്ക് നല്ല താടി ഉണ്ടായിരുന്നു, നല്ല ആശിന്റെ പോലെ തന്നെ വാവായിട്ടുള്ള താടി ഉണ്ടായിരുന്നു. ഇനി രോമം വരത്തില്ല. 14 പ്രാവശ്യമായിട്ട് ഞാൻ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടുണ്ട്, അടിപൊളി വാവായിട്ട്. നാണുണ്ടോ കൂസാണക്ക്? എന്താ ഈ എങ്ങനെ നോക്കിയാലും ഇല്ലേ, ഏത് രൂപത്തിൽ ഈ പോയി നിന്നാലും എൻ്റെ രൂപം ഇതന്നെയാണ്, ആണ് തന്നെയാണ്. ഈ ഒരു മാറ്റമല്ല. ഈ ദൂരെ നിന്ന് നോക്കിയാലും അന്നെ എങ്ങനെ ഈ പെണ്ണായിട്ടുണ്ട്, ഞാൻ പെണ്ണാന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഇതിട്ടിട്ട് നടക്കണുണ്ടല്ലോ, മേക്കപ്പ് ചെയ്തിട്ട് 4 മണിക്കൂർ വേണമല്ലോ എൻ്റെ മേത്ത് വല്ലതും വരുത്തി പിടിപ്പിക്കാൻ. ഒരു അംബാസഡർ കാറിൻ്റെ പെയിന്റ് മാറ്റാൻ പുട്ടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വരാൻ തന്നെ ഇത്ര സമയമില്ല. അതിനെക്കാട്ടിലും വില. കാരണം ഇവനാണാണ്, ഇവനിത് മാറ്റിയിട്ട് വേണമല്ലോ ഒരു പെണ്ണാക്കി കൊണ്ടുവരാൻ. അതന്നെ കാളവണ്ടിനെ അംബാസഡർ ആക്കുക ആ സംഭവം, അല്ലെങ്കിൽ കാളവണ്ടിനെ BMW ആക്കുക, ആ ഒരു രൂപത്തിലാണ്. പക്ഷെ എന്ത് മാറ്റിയാലും ഉണ്ടല്ലോ, മറ്റേത് മാറില്ല. ഏത് ഉണ്ടേ തോക്കുവേ അതവിടെ തന്നെ ഉണ്ട്. അതുണ്ട്, അത് ഭാഗമായിട്ടുള്ളതല്ലേ, അത് മാറ്റാൻ പറ്റില്ലല്ലോ. എൻ്റെ ശസ്ത്രക്രിയൊക്കെ ചെയ്തിട്ട് എന്താ അവൻ്റെ അവസ്ഥ. ഇവൻ്റെ മുഖത്ത് ലേസർ വെച്ച് പൊള്ളിച്ചിട്ട് ഇപ്പം പറഞ്ഞ് ഇനി വരത്തില്ല. ഓ വരത്തിന്നല്ല ഇനി, അല്ലെങ്കിൽ കണക്ക് എപ്പോഴാ വന്നേക്കണ്, ഇനി വരത്തില്ല. ഇങ്ങനെ നാണം കെട്ട് ഇത് ചോദിക്കാൻ പോകുന്ന ആൾക്കാരോട് ഞാൻ പിന്നെയും പറയുന്നത് നാണല്ലടാ നിങ്ങൾക്ക്. അവനൊരാണാണ്, അപ്പൊ അവൻ ആണിന്റെ രൂപത്തിൽ കാണിങ്ങള്. നിങ്ങൾ എന്തിനു പോയിട്ട് രാശി പെണ്ണായ ഇവിടെ പിടിച്ച് ആ ഒരു സിലിക്കണും കുത്തി വെച്ചിട്ട് ഇതും വെച്ചിട്ട് ഈ മേക്കപ്പ് ഇട്ട് കിടന്നു കഴിഞ്ഞാൽ അതാവുമോ? എന്താ നിങ്ങളെ അവസ്ഥ? നല്ല രസമായിട്ടുണ്ട് അല്ലേ? എനിക്കത് എന്തായാലും വരത്തില്ല. തീയങ്ക തിരക്കരുത്, ആട് വലിച്ചതാടോ പുഷ്പം.